പാന്തറ ടൈഗ്രസ്, ടൈഗർ, കടുവ, കാടുകളെ രാജാവായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള സിംഹത്തെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ കാടുകളെ ഭരിക്കുന്നത് കടുവയാണ്. ഇന്ത്യ എന്ന നമ്മുടെ മഹാരാജ്യത്തിൻ്റെ ദേശീയ മൃഗവുമാണ് കടുവ. ഇങ്ങനെയൊക്കെ കരുതാൻ കാരണങ്ങളുണ്ട്. വെൽക്കം ടു ഫ്ലൈ വീൽ. ഒരു കാലത്ത് ലോകത്ത് ഏറ്റവും അധികം കടുവകൾ ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. പിന്നീട് വിനോദത്തിനായിട്ടും കൃഷിക്കായിട്ടും കടുവകളെ വേട്ടയാടി അതിൻ്റെ ഉന്മൂലനത്തിന് വക്കിലെത്തി. ഈ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ട് ടൈഗർ റിസർവേഷനായി 1973 അവതരിപ്പിച്ച പ്രസ്ഥാനമാണ് പ്രോജക്ട് ടൈഗർ. 50 വർഷം ആഘോഷിക്കുന്ന പ്രോജക്ട് ടൈഗറിൻ്റെ ഭാഗമാവാൻ നമുക്ക് സാധിച്ചു ഹ്യുണ്ടായിയുടെ ഗ്രേറ്റ് ഇന്ത്യ ഡ്രൈവ് അഥവാ GI2-യിലൂടെ. പ്രോജക്ട് ടൈഗറിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ അതുമായിട്ട് അടുത്ത് പ്രവർത്തിക്കുന്ന ശരത് ചമ്പാത്തിങ്ങി എന്താ പറയാനുള്ളത് നമുക്ക് ശ്രദ്ധിക്കാം. സോ പ്രോജക്ട് ടൈഗർ വിച്ച് വാസ് ലോഞ്ച്ഡ് ഇൻ 1973 ആൻഡ് വേ വി ആർ സ്റ്റാൻഡിംഗ് ഹിയർ ബന്ദിപ്പൂർ ഈസ് വൺ ഓഫ് ദ 9 ടൈഗർ റിസർവ്സ് വിച്ച് ആർ ചോസൺ ഇൻ 1973. ഇറ്റ് വാസ് ആക്ച്വലി ലോഞ്ച് ഇൻ ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. So multiple things happened in that 20-25 years, and then we realized that yes, absolutely losing our tigers, which are supposed to be around 40,000, which is a rough estimate around the turn of the century. In 1971-72, when the quick estimate was done, there were only 1800 left. That's a huge drop in population. Hunting was banned, and tiger was given its focus to protect the animal, and more tiger reserves were declared. And a lot of work was done on the ground, and Project Tiger became a success in the first 20 odd years. The population went back to about 4,000. But then we had a kind of a mid-program crisis where things were sort of complacency set in, and a lot of other factors, including the pressure from China and Tibet for traditional tiger bone, came in a big way. Till then, the trophy hunting was more for the skins and making them as trophies. But now it was much deeper, and the bones were the target. And so because of the pressure, we had big organized poaching which was happening, and we lost again a lot of tigers and other animals also, leopards, otters, bears, because of the gallbladders and things like that. But tiger was the main animal which was targeted, right? And so we started losing tigers again. So mid-course correction happened. In 2005, we lost tigers in Sariska. All tigers were lost in Panna also. Two quick local extinctions took place. That was a big wake-up call for us. And the National Wildlife Action Plan was launched by Prime Minister Manmohan Singh. And then a lot of action was taken. The National Tiger Conservation Authority was came and replaced Project Tiger. It had legislative powers also. So we started doing the right things. So it's back on track. It's a great conservation success story, despite all those few hiccups and I would say lows of the program. And now we can look forwards for a better protection, more tiger reserves, and probably increasing the number to around 5,000, increasing the protected area also to maybe 100,000 from 75,000. So it's a great success story, I would say, and we should, as every Indian should be proud of this success story to conserve the iconic animal, the tiger. നമ്മുടെ GI2-യുടെ ഭാഗമായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത കേരളത്തിന്റെ സ്വന്തം ടൈഗർ റിസർവ് ആയിട്ടുള്ള പെരിയാർ ടൈഗർ റിസർവ് ആണ്. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പെരിയാർ ടൈഗർ റിസർവിലേക്കായിട്ട് നമ്മൾ യാത്ര ആരംഭിച്ചു. എൻ്റെ കൂടെ യാത്രയിൽ ജോയിൻ ചെയ്യുന്നത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും വൈൽഡ് ലൈഫ് കൺസർവേറ്ററും തമിഴ്നാട് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൺസൾട്ടൻറ്റുമായ പ്രവീൺ മുരളീധരനാണ്. സോ നമ്മൾ ഈ യാത്ര ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മളിതാ ഇവിടുന്നും ബന്ദിപ്പൂരിൽ നിന്ന് വിട്ടു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മള് സ്റ്റോക്ക് ചെയ്യുന്ന കാരണം ആ കാടെല്ലാം കഴിഞ്ഞോണ്ട് കാടൊന്നും ആസ്വദിക്കാൻ കരുതി. കഴിഞ്ഞ് നമ്മൾ കുറച്ച് അങ്ങോട്ടും കത്തിയില് വെച്ച് ജീവനോടെ വന്നപ്പോ ഓക്കെ. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് നമ്മളെ കേരളത്തിലെ രണ്ട് ടൈഗർ റിസർവ് ഒന്നായിട്ടുള്ള പെരിയാറിലേക്ക്. എക്സാക്ട്ലി. വൈ യു സജസ്റ്റ് പെരിയാർ? See, ഒന്നാമത്തെ കാര്യം ഇപ്പൊ നമ്മള് യു നോ വി ആർ സെലിബ്രേറ്റിംഗ് ദ 50th
year of you know the tiger conservation, the Project Tiger. Yeah. And you know our government is doing a fantastic job. Ella sthalangalilum adindeyathayittulla importance odu koodi you know tiger conservation valare effective aayittu scientific aayittana ippa cheynathu. Adayathu pandu moshayirunnu nalla parayunnathu like you know science is developing. Appo adindeyathayittulla karyangalu I mean difference varunnundu. അത് കൺസർവേഷനിൽ ഉണ്ട്, റിസർച്ചിൽ ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇനോ വിവര ബന്ദിപ്പൂർ, അപ്പൊ അതുമായിട്ട് നമുക്ക് കിടപിടിക്കാൻ നമുക്ക് കേരളത്തിൽ പറ്റുന്ന നമ്മുടെ സ്വന്തം ടൈഗർ റിസർവ് ആണ് പെരിയാർ ടൈഗർ റിസർവ്. ആൻഡ് ഇറ്റ്സ് എ ഫാന്റാസ്റ്റിക് ഇക്കോസിസ്റ്റം, ഇറ്റ്സ് എ ഫാന്റാസ്റ്റിക് ഇക്കോസിസ്റ്റം. ആൻഡ് ഐ വുഡ് സേ ഇറ്റ് ഈസ് വൺ ഓഫ് ദി ബെസ്റ്റ് മാനേജ്ഡ് യു നോ വൺ ഓഫ് ദി ബെസ്റ്റ് മാനേജ്ഡ് ടൈഗർ റിസർവ്സ് ഇൻ ദ കൺട്രി. അപ്പൊ ബേസിക്കലി നമ്മളിപ്പം വന്നിരിക്കുന്ന കഴിഞ്ഞത് ബന്ദിപ്പൂർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഫോറസ്റ്റ് ബെൽറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരളവും തമിഴ്നാടും കർണാടകയും ചേർന്നിട്ടുള്ള സ്പ്ലിറ്റ്, അതായത് ജിയോഗ്രഫിക്കലി സ്പ്ലിറ്റ് ഇല്ല, പൊളിറ്റിക്കലി സ്പ്ലിറ്റ്. പക്ഷെ ആ ഒരു ഇക്കോസിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ തന്നെ ഏറ്റവും അധികം ടൈഗർ ഉള്ളതായിട്ട് പറയപ്പെടുന്ന ഒരു ഇക്കോസിസ്റ്റം. പിന്നെ ഉള്ളതിൽ പെടുന്നതാണ് നമ്മളെ പെരിയാർ. മെയിൻ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളതാണ് പെരിയാർ ഒരു ലാഷ് ഗ്രീൻ ആണ്, തിക്ക് ഒരു ട്രോപ്പിക്കൽ ഫോറസ്റ്റ് ആണ്. ഇവിടെ ഒരു മിക്സ് ആണ്, കുറച്ച് ഗ്രാസ്. നമുക്ക് ഇവിടെ കുറെ യു സി മോർ യു നോ ഫോർ എക്സാമ്പിൾ നമ്മൾ ഇവിടെ യു ടേക്ക് അത് എനി അതർ ടൈഗർ റിസർവ്സ്, ലെറ്റ്സ് സേ അതിനകത്ത് ബന്ദിപ്പൂർ ഉണ്ടാകാം, യു നോ ലെറ്റ്സ് ടേക്ക് പെഞ്ച്, യു നോ ബാന്ദർഗഡ്, കാന, ഇതിലൊക്കെ നമ്മള് ഒരു ഒരു ഡ്രൈ ഇക്കോസിസ്റ്റത്തിലാണ് നമ്മൾ കടുവയെ കാണുന്നത്. കാരണം ആ ആ ആ ഇക്കോസിസ്റ്റം അങ്ങനെയാണ്, ഭാഗ്യമുണ്ടെങ്കിലേ കാണാറുള്ളു. അതെ, അപ്പൊ അത് യു നോ ഇറ്റ് ഇസ് മോസ്റ്റ്ലി ഇറ്റ് ഇസ് ഗ്രാസ് ലാൻഡ്സ്, ഡ്രൈ ഡെസിഡ്യൂസ് ഫോറസ്റ്റ്. അവിടെ നിന്നുള്ള ഒരു 100% കോൺട്രാസ്റ്റ് ആണ് നമ്മളിപ്പോ ഇവിടെ ചെന്ന് കാണാൻ പോകുന്നത്. ലൈക്ക് യു നോ ഇറ്റ് വാസ് ഡ്രൈ ദേർ. സി ഐ എം നോട്ട് സെയിങ് ദാറ്റ് dry ecosystem is not good, that is equally important, equally important. That's all about the that animal. Exactly. പക്ഷെ ഇപ്പോ നമ്മൾ പോകുന്നത് വിഷ്വലി, അതായത് നമ്മുടെ കണ്ണുകൾക്കും കൂടെ ഭയങ്കര കുളിർമ തരുന്ന പച്ചയാണ്. ആ പച്ച കളറിന്റെ ഇടയിൽ ഒരു അനിമലിനെ കാണാം, അത് അത് ഒരു ഭയങ്കര വിഷ്വൽ. പെരിയാർ ടൈഗർ റിസർവിൽ ആളുകൾ എത്തിപ്പെടാറുള്ള തേക്കടിയാണെങ്കിലും നമ്മൾ തിരഞ്ഞെടുത്തത് ഈ ഒരു കാടിൻ്റെ ഏറ്റവും ഭംഗി കാണാവുന്ന ഒരു ഭാഗമായിട്ടുള്ള ഗവിയാണ്. ഗവിയിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയും മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഉണ്ടാവുക. നമുക്ക് ആ കാഴ്ച ഒന്ന് കാണാം. പോണ്ട് ഹെറൻ, പോണ്ട് ഹെറൻ. ഓക്കെ, അപ്പൊ ഇതാണ് സ്കൂളിൽ പഠിക്കുന്ന എല്ലാം കൊക്ക്. അപ്പൊ ഇതാ നമ്മുടെ ഗ്രാസ് ലാൻഡ് അല്ലേ? ഇതാണ് ഇപ്പൊ നമ്മുടെ, ഐ മീൻ പല ആൾക്കാരും വളരെ സിമ്പിൾ ആയിട്ട് കരുതുന്ന ഒരു പുൽമേടല്ലേ, പുൽമേടല്ലേ, പുൽമേട് വേസ്റ്റ് ലാൻഡ് ആണല്ലോ, മരങ്ങളില്ലല്ലോ. പക്ഷെ അങ്ങനെ ഇറ്റ്സ് എ വെരി ക്രിട്ടിക്കൽ ഇക്കോസിസ്റ്റം. അവിടെ മാത്രം കാണുന്ന ബേർഡ്സ് ഉണ്ട്, ആംഫിബിയൻസ് ഉണ്ട്, പ്ലാന്റ് സ്പീഷീസ് ഉണ്ട്. ആൻഡ് ഇപ്പൊ ആന, ഹെർബിവോർസിന്റെ ഒക്കെ വളരെ ഒരു മേച്ചിൽ ഗ്രൗണ്ട് ആണ്. പിന്നെ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മള് മുതുമലയിൽ ബന്ദിപ്പൂർ കണ്ട പോലുള്ള ആ വീടുകൾ അത് ഇവിടെ ഉണ്ടോ? അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ? ഇത് ശരിക്കും നമ്മൾ കാണുമ്പോ ആൾക്കാർ ഇരിക്കുന്നത് ഭയങ്കര ഭംഗിയുള്ള, പക്ഷെ അത് ആക്ച്വലി ഭയങ്കര ഡേഞ്ചറസ് ആണല്ലേ. ഇറ്റ് ഈസ് എൻ എക്സോട്ടിക് സ്പീഷീസ്. അപ്പൊ ഇത് ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ ടൈഗർ കൺസർവേഷന്റെ ഒരു മേജർ സാധനമാണ് ഇതിനെ റിമൂവ് ചെയ്യാന്ന്. Forget about tigers. ഒരു ഹെർബിവോറിന് പോലും അതിനകത്തൂടെ അതിന്റെ മൊബിലിറ്റി കട്ട് ആവണം. വീട്ടുകാർ തന്ന ഒരു നല്ലൊരു പണിയല്ലേ. ഇവിടെ നമുക്കിപ്പോ ഗ്രാസ് ലാൻഡ്സ് കാണാം, അതിന്റെ ഇടയിലുള്ള ഗ്രാസ് ലാൻഡ്സിന്റെ ഇടയിലുള്ള ആ ഒരു പാച്ച് കണ്ടോ, തിക് ഫോറസ്റ്റ്. പക്ഷെ അത്ര ഹൈറ്റില്ല. സോ ഇറ്റ്സ് കോൾഡ് ദ ഷോല, നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ ചോലക്കാട്. അപ്പൊ നമ്മളിപ്പം പണ്ട് വയനാട്ടിലല്ലോ ചോല കട്ട് ചെയ്യാന്ന് വരും, ഈ കൃഷിയുടെ ഭാഗം മറ്റത്. അതെ, പക്ഷെ അത് ദാറ്റ് ഈസ് ഷെയ്ഡ് ഷെയ്ഡ്. പക്ഷെ ദിസ് ഈസ് പ്രോപ്പർ ചോല, ഷെയ്ഡ് ഉള്ളതുകൊണ്ടായിരിക്കില്ല അങ്ങനെ പേര് വന്നിട്ടുണ്ട്. ചോലക്കാടുകൾ എന്നാണ് പറയുന്നത്. ചോലക്ക ഇപ്പൊ നമ്മളിപ്പോ നോർമൽ ഷോല, ഇപ്പൊ നൗ വി ആർ അബൗ 1074 മീറ്റേഴ്സ് സീ ലെവൽ ആസ് ഓഫ് നൗ. ഇൻഡു 2.6 വരിക. അപ്പോൾ ഇതാണ് ആക്ച്വൽ ഷോല ഫോറസ്റ്റ്. അഗെയിൻ ഈ ചോലക്കാടുകളിനകത്ത് മാത്രം കാണുന്ന ഓർക്കിഡ്സ് ഉണ്ട്.
അതിനകത്ത് നമുക്ക് എന്താണെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് ഉറപ്പ് പറയാൻ പറ്റുന്ന സ്നേക്സ് ഉണ്ട്. ഓ യാ, സോ യു നോ ഇറ്റ് ഇസ് എ ഇറ്റ് ഷുഡ് ബി ഹൈലി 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 പ്രൊട്ടക്റ്റഡ്. ഇപ്പോൾ നമ്മൾ എഗെയിൻ കമ്മിങ് ബാക്ക് ടു ദ യു നോ പ്രോജക്ട് ടൈഗർ, അത് കാരണം ഇതെല്ലാം പ്രൊട്ടക്റ്റഡ് ആണ്. അതാണ് അതിന്റെ മെയിൻ കീ. അത് ഒരു പിൻ പോയിന്റ് ആണല്ലോ ടൈഗർ റിസർവേഷൻ. അത് വെച്ച് കഴിഞ്ഞാൽ മൊത്തം എവരിതിങ് വിൽ ബി ലൈക്ക് ആൻ ഓട്ടോമാറ്റിക്കലി പ്രിസർവ്ഡ്. ബട്ട് വാട്ട് ബ്യൂട്ടിഫുൾ യു യു നോ ദാറ്റ് ഇൻഫിനിറ്റി യു നോ ഗ്രേ ഗ്രേ കളർ ഹിഗ്ബുൾ അല്ല അത്, ഇറ്റ്സ് കോൾഡ് എ റെഡ് വിസ്കേർഡ് ബുൾബുൾ. അതിനൊരു തൊപ്പിയുണ്ട്, ഇവിടെ ഒരു റെഡ് ഉണ്ട്. ഇറ്റ്സ് ദ മോസ്റ്റ് കോമൺ ബേർഡ്. ഇപ്പൊ ഈ കരയുന്ന സാധനം ഇറ്റ്സ് കോൾഡ് ജംഗിൾ ബാബ്ലർ. ജംഗിൾ ബാബ്ലർ, കരിയില പക്ഷി എന്നൊക്കെ പറയും. ഇവര് സെവൻ സിസ്റ്റേഴ്സ് എന്നൊക്കെ പറയും. എപ്പോഴും ഇത് ഇത് എപ്പോഴും ഒരു ഗ്രൂപ്പ് ആയിട്ടുണ്ട്. എന്തായാലും ഓക്സിജൻ സത്യം ഇതന്നെ മതി. നമ്മൾ റിഫ്രഷ്ഡ് ആണ്. ഇടയ്ക്കൊരു ഇങ്ങനത്തെ ഒരു ട്രിപ്പ് വന്നാൽ നമ്മൾ റെജ്യൂനേഷൻ നടക്കും അല്ലേ? മേജർ ബിഗ് ടൈം. സീ ഇറ്റ് ഇസ് എ കോൾ. ഇപ്പൊ നമ്മൾ ഈവൻ ഇഫ് ഇറ്റ് ഇസ് നോട്ട് ഫോർ വർക്ക്, ഇപ്പൊ തന്നെ നമ്മൾ ഇവിടെ വന്നില്ലേ, ഇനി നമ്മൾ എന്തോരം. എനിക്ക് ഇതിൽ പറയുമ്പോൾ നമ്മള് സിറ്റീസിൽ ഇപ്പം ബോംബെയിലാണെന്ന് തോന്നുന്നു, ഇവിടെ വന്നിട്ടുണ്ട്, പുറത്തിലുണ്ടായിരുന്നാണ്. ഓക്സിജൻ പാർലർ പോയിട്ട് ഇത്ര സമയം പേ, കുറച്ച് സമയം നല്ല ഓക്സിജൻ ബ്രീത്ത് ചെയ്യുക, മടങ്ങി വരിക, അത് വേണ്ട അവസ്ഥയിലാണ് നമ്മളെ സിറ്റികളില്. നമ്മളെ ഭാഗ്യം കൊണ്ട് നമുക്ക് ഇവിടെ വന്ന് അതെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അതെ, പക്ഷേ നമ്മളില്ലാത്ത എത്ര പേര് ഇത് ആക്ച്വലി അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മളിവിടെ നിർത്തിയപ്പോ രണ്ട് കുറെ ജീപ്പ് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. അതെ, ആരെങ്കിലും എന്തെങ്കിലും ആക്ച്വലി കാണുന്നുണ്ടോ? സി നമ്മൾ പൊതുവേ ഞങ്ങളോട് കൂടെ പറയുന്ന ഒരു കാര്യം വെച്ചാൽ, നമ്മള് മൃഗങ്ങളെ കാണാനാണ് നമ്മൾ കാട്ടിൽ പോകുന്നുണ്ടാവും. എല്ലാവർക്കും ഫാസിനേഷൻ ഉണ്ട്. ആ ഫാസിനേഷൻ സ്റ്റെക്കായി നിൽക്കുന്നത് പറഞ്ഞാലും ടൈഗർ, ലെപ്പേർഡ്, എലിഫന്റ്, ബെയർ, ഇതല്ലാതെ ഒരുപാട് സ്പീഷീസ്. ഇപ്പൊ നേരത്തെ നമ്മൾ റോഡിൽ നോക്കി പുള്ളി ഒരു സ്നെയിലിനെ കാണിക്കാൻ, അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ ഇവിടെ നിന്ന് ഏറ്റവും ചെറിയ ബേർഡിന്റെ പേര് എന്ന് പറഞ്ഞാൽ ടിക്കിൾസ് ഫ്ലാപ്പിക്ക. ടിക്കിൾ ഫ്ലാപ്പിക്ക ഇത്ര വലുപ്പുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചത് ഇൻസെക്ട് ആണോ? ഇതെല്ലാം ഒരു ഡൈവേഴ്സിഫൈ ചെയ്തിട്ടുള്ള വ്യൂ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു യൂണിക് ഡൈവേഴ്സിഫിക്കേഷൻ. ഇന്ത്യനെ പോലെയാണ്. ഇപ്പൊ കടുവ മാത്രമല്ലല്ലോ എല്ലാം. ഇപ്പൊ സ്മോൾ ഇന്ത്യൻ യെസ്, രണ്ട് സാധനം റയർ ആയിട്ടുള്ള സാധനം, മൗസ് ഡിയർ, മൗസ് ഡിയറും സ്മോൾ ഇന്ത്യൻ സിനി. രാത്രി ആയിരുന്നുകൊണ്ട് നമുക്ക് എടുക്കാം. അതെ അതെ, ഇതും ഒരു ഗ്രേറ്റ് വ്യൂ ആണ്. അല്ല, എത്ര പേര് ഇത് കാണുന്നുണ്ട്? റോഡിൽ കൂടെ പോകുമ്പോ തവള, എന്തൊക്കെ സ്പീഷീസ്. യു നോ റോഡ് കിൽ എന്ന് പറയുന്നത് ആനയും കടുവയും മാത്രമല്ലല്ലോ, ഇതെല്ലാം ദേ ഓൾ പേ, ഐ മീൻ പ്ലേ എ വെരി ഇമ്പോർട്ടന്റ് റോൾ ഇൻ ദ ഇക്കോസിസ്റ്റം. അല്ലേ? യെസ്, ഗ്രേറ്റ്. ഐ തിങ്ക് വിൽ മൂവ്. അല്ലേ? 100%. ലെറ്റ്സ് പുഷ് ഓൺ. ഞാൻ ഓടിക്കട്ടെ കുറച്ചു നേരം? യാ പ്ലീസ് പ്ലീസ്. കടുവയെ കാണാനുള്ള അത്ര എളുപ്പമായിട്ടുള്ള കാര്യമില്ല എന്നുള്ളത് ഇത്തവണ ബോധ്യപ്പെട്ടു. അതിൽ നിരാശയില്ല. പക്ഷെ കാട് കയറാൻ തുടങ്ങുമ്പോഴേക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിച്ചു. ഇതിനു പുറമെ പ്രവീണുമായിട്ടുള്ള സംസാരത്തിൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്സും ഇൻഫർമേഷൻസും ലഭിച്ചു. കാടെന്നതിലൂടെ നമ്മൾ എൻജോയ് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്പീഷീസുള്ള ചെടികൾ, കണ്ണിന് കുളിർമ നൽകുന്ന ചെറിയ ചിത്രശലഭങ്ങൾ, കണ്ണിന് കാണാൻ പെട്ടെന്ന് സാധിക്കാത്ത തരത്തിലുള്ള ചെറു ചെറിയ കിളികൾ, കണ്ണിനെ അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള പക്ഷികൾ, കാട്ടുപോത്ത് കൂട്ടങ്ങൾ, വളരെ റയറായിട്ട് കാണുന്ന റാഡ് ഡിയർ പോലുള്ള സ്പീഷീസ്, പെരിയാറിന്റെ മുഖമുദ്രയായിട്ട് നിൽക്കുന്ന മലയെണ്ണാൻ, സിംഹവാലൻ, കുരങ്ങ്, ഇങ്ങനെ പോകുന്ന വലിയൊരു നിര മൃഗങ്ങളെ ഞാൻ കണ്ടു. അതിൽ തന്നെ ആവേശം കയറുകയും ചെയ്തു. എന്നിലുണ്ടായിരുന്ന ഒരു മൃഗസ്നേഹിയെ വീണ്ടും ഉണർത്തിയതായിട്ടാണ് എനിക്ക് ഈ കാട്ടിലൂടെ ഉള്ള യാത്രയിൽ അനുഭവപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആവേശഭരിതനാണ് ഞാനിപ്പോൾ. വീണ്ടും കടുവയെ കാണാനുള്ള പരീക്ഷണം നടത്താൻ എനിക്ക് എല്ലാ തരത്തിലുള്ള ഊർജവും നേടിയിട്ടുണ്ട്. ഈ ഊർജവം ഞാൻ എന്തായാലും കെടാതെ സൂക്ഷിക്കും. അടുത്ത ഒരു ഭാഗ്യപരീക്ഷണം പ്രവീണുമായിട്ട് തന്നെ നടത്താനുള്ള പ്ലാനാണുള്ളത്. അങ്ങനെ ഒരു കടുവയെ സ്പോട്ട് ചെയ്യുമ്പം നിങ്ങൾക്കും കാണിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.
എന്തായാലും ഇത്തവണത്തെ ജി എഡിലൂടെ ടൈഗർ റിസർവേഷൻ്റെ ഭാഗമായിട്ട് ഹ്യുണ്ടായി എടുത്തിരിക്കുന്ന ഈ ഒരു സ്റ്റെപ്പ് റിയലി അപ്രീഷിയേറ്റബിൾ ആണ്. സോ അടുത്ത തവണത്തെ ഒരു ഭാഗ്യപരീക്ഷണത്തിനായിട്ട് ഞാൻ കാത്തുനിൽക്കുന്നു. സ്റ്റേ ട്യൂൺഡ്, യു ക്യാൻ ഓൾസോ ജോയിൻ. ബട്ട് ടിൽ ദെൻ, സേഫ് ഡ്രൈവ് ആൻഡ് സേവ് ദ നേച്ചർ.